ഹലോ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക്. എല്ലാവർക്കും നസീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. ഒരു വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് ഈ ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആട്ടപ്പൊടി ചേർത്താലും മതി. അതിലോട്ട് 1 കപ്പ് മൈദയും കൂടെ ചേർക്കുക. പിന്നെ അതിലോട്ട് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയ്ക്ക് പകരം 3 കപ്പ് ആട്ടപ്പൊടി തന്നെ എടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മൈദ കൂടെ ചേർത്ത് ചെയ്യുമ്പം ഒരു പൊറോട്ടയുടെ ടേസ്റ്റും കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ മൈദയും കൂടെ ആഡ് ചെയ്യുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ സാധാ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. പച്ചവെള്ളം ഉപയോഗിച്ചാലും കുഴപ്പമില്ല, ഇനി ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിക്കാൻ കുറച്ചും കൂടെ സോഫ്റ്റായി കിട്ടും. അത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ച് ചേർക്കുക. ഇത് നന്നായിട്ട് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. ഇത് ഞാൻ ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. നല്ല സോഫ്റ്റായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കാം. എല്ലായിടത്തുനിന്നും മേൽഭാഗത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ മാവിൽ നിന്ന് കുറച്ച് കുറച്ചായി എടുത്തിട്ട് ഓരോ ബോൾസ് ആക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഓരോ ബോളാക്കി എടുക്കുക. അങ്ങനെ എല്ലാ മാവും ബോളാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ തൂവിയിട്ട്, മൈദയോ ആട്ടപ്പൊടിയോ എന്താണെന്ന് വെച്ചാൽ അത് തൂവിയിട്ട് ഇനി പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ നല്ല കട്ടി കുറഞ്ഞിട്ട് പരത്തൊന്നും വേണ്ട. നമ്മളിത് മടക്കിയിട്ട് ഒന്നും കൂടെ പരത്തുന്നുണ്ട്. കുറച്ച് കട്ടിയിൽ പരത്തിയെടുത്താൽ മതി. ഇപ്പം ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തൂവി കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചപ്പാത്തി കുറച്ച് ലെയറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മൈദയും കൂടെ അതിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് മടക്കിയെടുക്കണം. 4 സൈഡിൽ നിന്നും വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയെടുത്താൽ മതി. ഒരു സ്ക്വയർ ഷേപ്പിലാണ് മടക്കിയെടുക്കേണ്ടത്. ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ ഒരു സ്ക്വയർ ഷേപ്പുള്ള ചപ്പാത്തിയാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്വയർ ഷേപ്പിൽ മടക്കിയെടുക്കുക. ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കാം. 4 സൈഡിലേക്കാക്കിയിട്ട് പരത്തിയെടുക്കാം. ഇപ്പം ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ പരത്തിയെടുക്കുക. അതുപോലെ ബാക്കിയുള്ള എല്ലാ ബോൾസും പരത്തിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കുക. അതിന് മുകളിൽ എണ്ണയൊന്നും തേക്കാതെ തന്നെ നമ്മൾ പരത്തി വെച്ച ചപ്പാത്തി വെച്ച് കൊടുക്കാം. ചെറുതായി ചൂടാകും തന്നെ ഒരു സൈഡ് ചൂടായി വരുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 3-4 തവണ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ട് പൊന്തി വരും ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ
ഇത് ഉണ്ടാക്കുമ്പോൾ മൈദക്ക് പകരം ആട്ടപ്പൊടി തന്നെ 3 കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു പൊറോട്ടയുടെ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിന് മുകളിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കുക. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം എണ്ണ തൂവി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊന്തി വരും ഇത്. അതുപോലെ ബാക്കിയുള്ള എല്ലാ പൊറോട്ടയും നമുക്ക് ചുട്ടെടുക്കാം. ഇത് മയണൈസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കറിയുടെ കൂടെയോ കഴിക്കാൻ നല്ല ടേസ്റ്റ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ എല്ലാ ചപ്പാത്തിയും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള അടക്ക് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. താങ്ക് യു.